إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم.
لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهنا أنت مقصودنا ورضاك مطلوبنا بسم الله الرحمن الرحيم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم تقبل الله സ്വീകരിക്കട്ടെ
അല്ലാഹു തആല നമ്മുടെ എല്ലാവിധ ഇനിയുള്ള ഉദ്ദേശങ്ങളും പൂർണ്ണമായും അല്ലാഹു സാധിപ്പിച്ചു തന്ന് ധാരാളം സന്തോഷങ്ങളും സമാധാനങ്ങളും നിറഞ്ഞ ജീവിതം അല്ലാഹു നമുക്കെല്ലാം നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ വസിയത്തുകൾ പല വിധേനയുള്ള ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകം ദുആ ചെയ്യണം ഉസ്താദെ നമുക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിക്കുന്നവരുണ്ട്, കമന്റുകൾ എഴുതിയിടുന്നവരുണ്ട്. അതുപോലെ ആഖിബത്ത് നന്നാവാൻ ദുആ ചെയ്യാൻ, കടം വീടാനും, അതുപോലെ തന്നെ ശരീരത്തിൽ പൈശാചികമായ എന്തോ ജിന്നോ മറ്റോ കയറിയിരിക്കുന്നു ഉസ്താദെ പ്രത്യേകം ദുആ ചെയ്യണം എന്ന് പറഞ്ഞവരുണ്ട്. പൈശാചികത കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ തമ്പുരാനെ, അവരുടെ എല്ലാം ആവശ്യങ്ങൾ നീ അറിയുന്നവനാണ് റബ്ബേ. ആരെല്ലാം പൈശാചിക ശർറുകളിൽ അകപ്പെട്ട് കഴിയുന്നവരുണ്ടോ എല്ലാവർക്കും നീ മോചനം കൊടുക്കല്ലാ. കണ്ണേറുകൾ മാറ്റിക്കൊടുക്ക്, സിഹറുകൾ മാരണങ്ങളൊക്കെ നീ ബാത്തിലാക്കി കളയണേ അല്ലാ. അതുപോലെ മകന് കാരിസസിന്റെ അസുഖമാണ് ഉസ്താദെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അല്ലാഹുവേ ആ മകന്റെ രോഗങ്ങൾക്ക് പൂർണ്ണമായ ശമനം കൊടുക്കണേ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ. പൂർണ്ണമായ ആരോഗ്യം നൽകണേ തമ്പുരാനെ. അങ്ങനെ പല വിധേനയുള്ള ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ അല്ലാഹുവേ തമ്പുരാനെ, ആരെല്ലാം ദുആ ചെയ്യണമെന്ന് ഏൽപ്പിച്ചവരുണ്ട് റഹ്മാൻ, അവരുടെ എല്ലാം ഉദ്ദേശങ്ങൾ അറിയുന്നവൻ നാഥനായ നീയാണ് റബ്ബേ. എല്ലാം നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ, നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നീ വിഷമത്തിലാക്കല്ല, പ്രയാസത്തിലാക്കല്ല റഹ്മാനെ. ഞങ്ങളുടെ മജ്ലിസിന് സ്വീകാര്യത നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ വിഷമങ്ങൾ മാറ്റിത്തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്നും മുൻമറഞ്ഞു ഖബറുകളിൽ കഴിയുന്ന ഖബറാളികളുണ്ട് റബ്ബേ, അവർക്ക് മഗ്ഫിറത്ത് മർഹമത്ത് കൊടുക്കണേ അല്ലാ. ഐശ്വര്യങ്ങളെ പ്രദാനം ചെയ്യണേ അല്ലാ. അവരെയും ഞങ്ങളെയും സ്വർഗത്തിന്റെ അവകാശികൾ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ ഏതെല്ലാം നാടിന്റെ ഏതെല്ലാം ദിക്കുകളിലിരുന്ന് ഏതെല്ലാം വീടുകളിലിരുന്ന് ഈ മജ്ലിസ് കേൾക്കുന്നുണ്ടോ റഹ്മാനെ, ഏതെല്ലാം സമയങ്ങളിൽ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുണ്ടോ എല്ലാവർക്കും നീ എല്ലാവിധേനയുള്ള സദുദ്ദേശങ്ങളും സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ മനപ്രയാസങ്ങൾ, ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ശാരീരിക പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ അല്ലാ. സാമ്പത്തിക പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. വിഷമങ്ങളൊക്കെ മാറ്റണേ അല്ലാ. രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ തൃപ്തിയിലായി നിന്റെ ത്വാഅത്തിലായി നൽകണേ അല്ലാ. കടബാധ്യതകളിൽ നിന്നും മോചനം നൽകണേ അല്ലാ. വീടില്ലാത്ത ധാരാളം ആളുകളുണ്ട് റബ്ബേ, സ്വന്തമായി ഭവനങ്ങൾ നൽകി റഹ്മാനെ. മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, പെട്ടെന്ന് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാ, തൊഴിലില്ലാത്ത ധാരാളം ആളുകളുണ്ട് റബ്ബേ, അവരുടെ തൊഴിലുകൾ അവർക്ക് നീ അനുയോജ്യമായ തൊഴിലുകൾ എത്തിച്ചു കൊടുക്കണേ അല്ലാ. വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്, അവർക്ക് നീ റഹ്മാനെ അനുയോജ്യനായ ഇടങ്ങളെ എത്തിക്കണേ അല്ലാ. അല്ലാ, തടസ്സങ്ങൾ ദൂരീകരിക്കണേ തമ്പുരാനെ.
പടച്ച തമ്പുരാനെ, ഗർഭിണികളായ സഹോദരിമാരുണ്ട്, അവരുടെ പ്രസവം നീ എളുപ്പത്തിലാക്കണേ അല്ലാ. നീ എല്ലാ വിധേനയും പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. സുഖപ്രസവങ്ങൾ നൽകണേ അല്ലാ. സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പ്രവാസികൾ ധാരാളം ഞങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. അല്ലാ തമ്പുരാനെ, അവർ പ്രവാസ ലോകത്തേക്ക് പോയത് അവർ ഒരുപാട് മനസ്സിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടാണ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, അവരുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ നീ അവരുടെ സ്ഥാനത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. അവരുടെ ഉദ്ദേശങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ജോലിയില്ലാതെ ആരെല്ലാം പ്രവാസികളുണ്ട് അവർക്ക് അനുയോജ്യമായ തൊഴിലുകൾ നൽകി റഹ്മാനേ. ഉള്ള തൊഴിലുകൾ കൊണ്ട് ഹലാലായ സമ്പത്തുകൾ വർദ്ധിപ്പിച്ചു കൊടുക്കല്ല. മക്കള് പഠിക്കുന്ന മക്കളുണ്ട് റബ്ബേ, സ്വദേശത്തും വിദേശത്തും പഠിക്കുന്ന മക്കള് പഠനങ്ങളിൽ അഭിവൃദ്ധി കൊടുക്ക് റബ്ബേ. പുരോഗതി കൊടുക്ക്, കൂർമ്മബുദ്ധി കൊടുക്ക് റഹ്മാനേ. അല്ലാഹുവേ, എല്ലാ വിധേനയുള്ള സന്തോഷങ്ങളും നൽകണേ അല്ലാ. ഈ മജ്‌ലിസിൽ പങ്കെടുക്കുമ്പോൾ ധാരാളം സന്തോഷങ്ങൾ ലഭിക്കുന്നുണ്ട് ഉസ്താദേ എന്ന് ധാരാളം സഹോദരിമാര് നിരന്തരം പറയാറുള്ള ഒരു വിഷയമാണ്. അല്ലാഹുവേ തമ്പുരാനെ, നിന്റെ പൊന്നാര നബിയുടെ വാക്ക് എത്രയോ സത്യമാണ്. നബിത്തങ്ങളാ പറഞ്ഞത് സമാധാനം ലഭിക്കുന്ന, പ്രയാസങ്ങളിൽ നിന്ന് സമാധാനം ലഭിക്കുവാൻ ദുആഉൽ ഖർബ് ചെല്ലാൻ. അല്ലാഹുവേ, ഞങ്ങൾ ചെല്ലുന്ന ദുആഉൽ ഖർബ് കൊണ്ട് ഞങ്ങൾക്ക് മനസ്സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറ്റിത്തരണേ അല്ലാ. വീടും പറമ്പും കച്ചവടമാകാനുള്ളവർ, കടമുറികൾ വാടകയ്ക്ക് കൊടുക്കാനിട്ടേക്കുന്നവർ, കുറിയടിക്കുവാൻ വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ, കൊടുത്ത പൈസ തിരികെ കിട്ടാതെ വിഷമിക്കുന്നവർ, എല്ലാവർക്കും അവരുടെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. പെട്ടെന്നവർക്ക് സലാമത്തിന്റെ ബാവുകൾ തുറന്നു കൊടുക്കണേ അല്ലാ. ഞങ്ങൾ മരിക്കുന്ന സമയം ഈമാനുള്ള മരണം നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. آمين آمين برحمتك يا أرحم الراحمين. الحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد والآل أهل البيت سلم.